Assalamualaikum. Hello everyone. Welcome back to my channel and for 4 days. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. അതായത് പാർട്ട് 1 ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പെട്ടെന്ന് പോയി കണ്ടിട്ട് വരിക. എന്നിട്ട് നമ്മൾ ഈ പാർട്ട് 2 വീഡിയോ വന്ന് കാണുക. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ആ ഒരു വീഡിയോ കാണാൻ പോകുന്നതെങ്കിൽ നോ പ്രോബ്ലം, അത് നിങ്ങളുടെ ഇഷ്ടം. ആൻഡ് പാർട്ട് 1 ഓറഞ്ച് ഫാമിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഓറഞ്ച് ഫാമിലെ ബ്യൂട്ടിഫുൾ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നല്ല മലബാറി സ്പെഷ്യൽ ബിരിയാണി, അതായത് കോഴിക്കോട് സ്പെഷ്യൽ ബിരിയാണി എല്ലാം കഴിച്ച് നല്ല ദമ്മായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അതായത് ഇവിടെ തൊട്ടടുത്തൊരു ഫാം ഉണ്ടെന്ന് പറഞ്ഞു, അതായത് കാറ്റിൽ ഫാമാണ് ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത്. മക്കൾക്കൊക്കെ നല്ലൊരു രസമാവല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ആനിമൽസൊക്കെ ഉള്ള ഒരു ഫാമാണ് അത്. ഇവിടെ ഒരു ഡാം ഉണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഫാം സിറ്റുവേറ്റഡ് ആയിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് അതായത് അതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഇതൊരു ചെറിയൊരു കാറ്റിൽ ഫാം ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് ആനിമൽസിനെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കാറ്റിൽ ഫാം എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഡൊമസ്റ്റിക് ആനിമൽസ് ആണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് ആനിമൽസ് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മളെ മക്കൾസ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ബിക്കോസ് അവർ ലൈവായിട്ട് ഇങ്ങനെ ആനിമൽസിനെയൊക്കെ കാണുമ്പോൾ അവർ നല്ല എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു പ്ലേസിൽ എത്തിയപ്പോൾ. പിന്നെ എന്താണെന്ന് അറിയില്ല, നമ്മളെ കണ്ടപ്പോൾ തൊട്ട് ഈ ഒരു പട്ടി വല്ലാണ്ട് കുരച്ചുകൊണ്ടിരിക്കുക. നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ ഈ പട്ടി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തന്നെ കുരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻ എന്താ വെച്ചാൽ പട്ടി സാധാരണ ഇങ്ങനെ കുരയ്ക്കാറില്ല എന്നായിരുന്നു. ഈ ഒരു ഫാമിൽ ഹോസ് ഉണ്ട്, ക്യാമലുണ്ട്, ഡക്കുണ്ട്, കോഴിയുണ്ട്, ആടുണ്ട്, മുയലുണ്ട്, ബേർഡ്സ് ഉണ്ട്, പിന്നെ ഒരു പട്ടിയുമുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. കേജാണ്. അങ്ങനെ ഈ കാറ്റിൽ ഫാമിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി നെക്സ്റ്റ് ഒന്ന് മഗ്രിബ് നമസ്കരിക്കാനും ആൻഡ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയൊക്കെ നമ്മളൊരു പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് അതിനുശേഷം നമ്മളെ ഡെസ്റ്റിനേഷൻ പറയുന്നതാണ് ഓറഞ്ച് ഫെസ്റ്റിവൽ. ഇവിടെ ഒരു ഓറഞ്ച് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഡേ ആണെന്നാണ് ഞാൻ കേട്ടത്. ആൻഡ് നമ്മൾ അങ്ങോട്ടേക്കാണ് നെക്സ്റ്റ് പോകാൻ പോകുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഡാമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ഈ കാറ്റിൽ ഫാം സിറ്റുവേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, അതിൻ്റെ ലിങ്ക് അതായത് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഓറഞ്ച് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ആൻഡ് വിശേഷങ്ങളെല്ലാം നിങ്ങൾ മറക്കാണ്ട് തന്നെ കാണുക, കാത്തിരിക്കുക. ആൻഡ് സ്റ്റേ ട്യൂൺ ടു മൈ ചാനൽ ആൻഡ് ഫോർ ഫുഡീസ്.